വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു ചിക്കൻ ഫ്രൈ ആണ്. എന്തായാലും നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ അതിന് നമുക്ക് ചിക്കൻ വേണം, 2 മുട്ട, ഒരു നാരങ്ങ, ഉണക്കമുളക്, ജീരകം, പിന്നെ പൊടികളൊക്കെ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. പിന്നെ ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇത് ഉണക്കമുളക് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. മറ്റേത് ജീരകവും ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ഒന്ന് ചതച്ച് എടുക്കണം മസാലയിൽ പുരട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണക്കമുളക് നമ്മളിതാ അതുപോലെ ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ മസാല പുരട്ടുന്ന പാത്രത്തിൽ ഇട്ട് വെക്കാം. അതിന് ശേഷം നമ്മൾ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ അരച്ചത്, ആ പേസ്റ്റും, പിന്നെ കറിവേപ്പില, 2 മുട്ട, ഒരു നാരങ്ങ നീര് എല്ലാം കൂടെ നമ്മൾ ഏത് ബൗളിലാണോ മസാല മിക്സ് ചെയ്യുന്നത് ആ ബൗളിലേക്ക് ഇടാം. അപ്പം അങ്ങനെ എല്ലാം കൂടി നമ്മൾ മസാല പുരട്ടാൻ വെച്ചിട്ടുള്ള ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ മസാലപ്പൊടികളും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഉപ്പും കോൺഫ്ലവറും അരിപ്പൊടിയും. ഇപ്പോൾ കോൺഫ്ലവറാണ് ഇട്ടത്. ശേഷം ഇത് അരിപ്പൊടിയാണ് ഇടുന്നത്. അരിപ്പൊടി ഇട്ട ശേഷം നമുക്ക് പാകത്തിന് ഉപ്പ്, എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് പാകത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. ഉപ്പിട്ട ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യാം. എല്ലാം ആ മുട്ടയുടെ മഞ്ഞ കരുവൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് കറിവേപ്പിലയും മല്ലിയില കുനുകുന അരിഞ്ഞിട്ടിട്ട്, അതിൻ്റെ അടുത്ത് ചെറിയ കറിവേപ്പില ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടതാണ്. ശേഷം ചിക്കനും ഇട്ടിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. നമുക്ക് എത്ര സമയം ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോ അത്രയും സമയം മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുക. ശേഷം എണ്ണ ചൂടാക്കാൻ വെച്ച ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഇപ്പോൾ ചട്ടി വെച്ച് എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇട്ടു ചിക്കന് കുറേശ്ശെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനൊന്ന് ഇടയ്ക്കിളക്കി കൊടുക്കുക, മറിച്ച് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഫ്രൈ ആയി വരുന്നുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചിക്കൻ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നമ്മളിനി അത് പാത്രത്തിലോട്ട് മാറ്റുകയാണ്. പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റും ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റിയാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണം. എരിവിനനുസരിച്ച് നമുക്ക് ചില്ലി ഫ്ലേക്സൊക്കെ കൂട്ടാം. ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്തിട്ട് പറയണേ.